हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेष भद्रेषु नित्यं भागवत सेवया भगवत्तमश्लोके भक्तिर्भवति नैष्ठिके। मूकं करोति वाचालं अङ्गुं लङ्घयति गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनतारिणं श्रीचैतन्यमीश्वरं परमानन्दमाधवं भूमज्ञानतिमिरान्धस्य ज्ञानार्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथां मह्यं ददाति स्वपदान्तिकं। वन्देकं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमस्तुते। सप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनिधि नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरकथाधामदाय नगरग्रामतारिणे नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। देव श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അംബിക മാതാജി ലൈവ് പോകുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി. കാണാത്ത പോലെ തോന്നുന്നു. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ മലയാളം ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 8ാമത്തെ അധ്യായമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതില് പരമപദ പ്രാപ്തിയെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. പരമപദ പ്രാപ്തി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ എന്തൊക്കെ മനസ്സിലാക്കി? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും പറയാമോ ഇന്നലെ മനസ്സിലാക്കിയത് എന്താണെന്ന്? നമുക്ക് എങ്ങനെ പരമപദം പ്രാപിക്കാമെന്നാണ് ഭഗവാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. അവസാനം നമ്മൾ 14 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങളാണ് അതിലാണ് നോക്കിയത്. അപ്പൊ അതില് ഭഗവാൻ പറയുന്നുണ്ട് ഏത് യോഗയാണ് ഏറ്റവും നല്ലത്. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ.
നമ്മൾ പഠിച്ചത് ശുദ്ധ ഭക്തിയുടെ സേവനവും ആധ്യാത്മിക ലോകത്തിലേക്കുള്ള പ്രാപ്തിയും. കേവല ഭക്തിയിലൂടെ ഭഗവത് സ്മരണ എന്നാണ് 14 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞത്. ഹരേ കൃഷ്ണ. അപ്പൊ ആരും ഒന്നും മനസ്സിലാക്കിയില്ല എന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. മാതാജി 16ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ബ്രഹ്മഭുവന ലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യ തു കൗന്ദേയ പുനർജന്മന വിദ്യത്തെ. ഹരേ കൃഷ്ണ. ഇതില് പരമധാമവും ഭൗതിക ലോകത്ത് സർവോന്നതമായ ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നിലും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ദുരിതപൂർണമായ സ്ഥലങ്ങളാണ് ഇവയെല്ലാം. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നെ ജന്മം എടുക്കേണ്ടി വരത്തില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് പരമപദം എന്ന് പറയുമ്പോൾ പരമധാമം, ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ വൈകുണ്ഠങ്ങള്, അവിടെയും അത് ആധ്യാത്മിക ലോകമാണ്. അത് ഭൗതിക ലോകവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നത്. അപ്പം ഭൂമി, കർമ്മഭൂമി, അതിന് മേളിലുള്ള 6 ഗ്രഹങ്ങളെ ഏത് പേരിൽ പറയുന്നു? ഉപരിഗ്രഹങ്ങൾ എന്ന് പറയുന്നു, ഉന്നത ഗ്രഹങ്ങൾ എന്ന് പറയുന്നു. ആർക്കെങ്കിലും പേര് പറയാൻ അറിയാമോ? അറിയാം, ഒന്ന് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഭൂവർലോകം, സ്വർഗലോകം, മഹർലോകം, ജനലോകം, തപലോകം, സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം, ഇവയാണ് ഉപരിലോകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതും പിന്നെ ഏതാണ്? ഭൂമിയാണെങ്കിൽ ഒരു ദുഃഖാലയമാണ്. അത് കഴിഞ്ഞിട്ട് ഭൂമിക്ക് താഴെയായിട്ട് 7 ലോകങ്ങളും ഉണ്ട്. അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം, പിന്നെ ഒരു 28 നരകലോകങ്ങളും ഉണ്ടെന്നാണ് ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നത്. അപ്പൊ ബ്രഹ്മലോകം മുതൽക്കുള്ള എല്ലാ ലോകങ്ങളും ഭൗതിക ലോകങ്ങളിൽ പെടുന്നതാണ്. അതില് ഈ ഉപരിലോകം, സ്വർഗം തുടങ്ങിയ ഉപരിലോകങ്ങളില് അവിടെയും അധികാര വടംവലിയുണ്ട്. അപ്പൊ ഇന്ദ്രനാണ് അവിടുത്തെ അധിപൻ സ്വർഗത്തില്. അതേപോലെ മറ്റു ലോകങ്ങളിലും എന്തുണ്ട്? ആരാണ് കേമൻ എന്ന തരത്തിലുള്ള അധികാരത്തിനുള്ള വടംവലി ഉണ്ടെന്നാണ് പറയുന്നത്. മധ്യലോകമായ ഭൂമിയിലാണെങ്കിലോ അതൊരു ദുഃഖാലയമാണ്. അവിടെയാണെങ്കിലോ യുദ്ധം തന്നെ, അവിടെയും അധികാരത്തിനുള്ള യുദ്ധം, മഹാഭാരത യുദ്ധം തന്നെ അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്. അത് കുടുംബത്തിനുള്ളിൽ നടന്ന യുദ്ധമാണ്, അല്ലെ? അതിനു മുമ്പ് ത്രേതായുഗത്തിലാണെങ്കിൽ ആരൊക്കെ തമ്മിൽ? കുടുംബത്തിന് പുറത്ത് ആണ് യുദ്ധം നടന്നത്. ശ്രീരാമചന്ദ്രൻ ഒരു കുടുംബത്തില്, അതേസമയം രാവണൻ വേറൊരു കുടുംബത്തിലുള്ളതാണ്. അപ്പോ കുടുംബത്തിന് ഉള്ളിൽ തന്നെയാണ് ദ്വാപരയുഗത്തില് യുദ്ധം നടന്നിരിക്കുന്നത്. ത്രേതായുഗത്തില് കുടുംബത്തിനകത്തുണ്ടായിരുന്നില്ല. ഒരു കുടുംബവും വേറൊരു കുടുംബവും രാജ്യവും തമ്മിലായിരുന്നു യുദ്ധം നടന്നിരുന്നത്. അപ്പൊ ഇവിടെ ഏത് ലോകമാണെങ്കിലും, ഭൗതിക ലോകം, ഉന്നത ലോകമാണെങ്കിലും, മധ്യത്ത് കിടക്കുന്ന ഭൂമിയാണെങ്കിലും, ഭൂമിക്ക് കീഴെ വരുന്ന അധമലോകമാണെങ്കിലും എല്ലായിടത്തും പിന്നെ ഏതാണ്? 28 നരകങ്ങൾ. അവിടെയാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള ഒരു സ്ഥലമാണ് നരകലോകം. അപ്പൊ ഈ ഭൗതിക ലോകത്ത് എല്ലായിടത്തും ഉപരി, അധമ, അതേപോലെ ഏതാണ് നരകം എന്നുള്ള വ്യത്യാസമില്ല. തോത് ഏറിയും കുറഞ്ഞു ഇരിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലായിടത്തും മത്സരമാണ്, എല്ലായിടത്തും ദുഃഖമുണ്ട് എന്നാണ്. അതേസമയം എവിടെയായാലും കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത ഉയർന്ന ലോകത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നാണ്. അപ്പൊ പാതാളത്തിലുള്ളവർ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ അതിന് മുകളിലുള്ള ലോകത്തെത്തും. അങ്ങനെ ഓരോ ലോകം കടന്ന് ഭൂമിയിൽ എത്താം. ഭൂമിയിലും നമ്മൾ കർമ്മങ്ങൾ, ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ, കൃഷ്ണാവബോധത്തിലാണെങ്കിൽ നമുക്ക് ഉപരിലോകങ്ങളിലെത്താം. ഇവിടെ തന്നെ ശുദ്ധ ഭക്തിയുടെ സേവനം ആണെങ്കിൽ നമുക്ക് ഉപരിലോകത്തിൽ പോകേണ്ട കാര്യം വരത്തില്ല. നമുക്ക് നേരിട്ട് വൈകുണ്ഠത്തിലോ
ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലോ എത്താം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ കർമ്മകാണ്ഡത്തിലായിരിക്കുന്നവർ നമ്മൾ ഓരോരുത്തരും ധാരാളമായിട്ട് യജ്ഞങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച്, വേദങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ 41 യജ്ഞങ്ങൾ ചെയ്യാനുണ്ട് എന്നാണ് വേദങ്ങളിൽ പറയുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട യജ്ഞമാണ് പഞ്ച അഗ്നി യജ്ഞം. ആ പഞ്ച അഗ്നി യജ്ഞം അതില് ഏതാണ് പഞ്ചാഗ്നി എന്ന് പറയുന്ന ഇവിടെ റെഫറൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് അഗ്നിയല്ല, ശരിക്കും അഗ്നിയല്ല, അതൊരു സിംബോളിക് ആയിട്ടുള്ള അഗ്നിയാണ്. അപ്പൊ അത് എന്താണ്, മെഡിറ്റേഷന് വേണ്ടിയിട്ട്, ധ്യാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ഏതാണ് സിംബലായിട്ടാണ് കരുതുന്നത്. അതിനൊരു പ്രത്യേകമായിട്ടുള്ള വിദ്യയുമുണ്ട്, മന്ത്രങ്ങളൊക്കെ ജപിക്കാനും. അവിടെ 5 ഘടകങ്ങളെയാണ് നമ്മൾ മനസ്സിൽ ധ്യാനിക്കേണ്ടത്. ആകാശം, ഭൂമി, ശൂന്യാകാശം, സ്ത്രീ, പുരുഷൻ, ഇങ്ങനെയുള്ള 5 ഘടകങ്ങളാണ്. അപ്പൊ ഇത് ഏതാണ്, ദേഹാന്തര പ്രാപ്തിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഈ പഞ്ച അഗ്നി യജ്ഞം എന്ന് പറയുന്നത്. ചാണ്ഡോഗ്യ ഉപനിഷത്തിലാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എവിടെ അതുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിത് പറഞ്ഞത്. കൃഷ്ണ, അപ്പൊ ചാണ്ഡോഗ്യ ഉപനിഷത്തിലാണ് ഇത് വരുന്നത്. അപ്പൊ എന്തായാലും 41 യജ്ഞങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. പക്ഷെ ഇതൊന്നും അനുഷ്ഠിക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആധ്യാത്മിക ലോകത്തിൽ എത്താം. ഭക്തി മാത്രം മതി, ശുദ്ധ ഭക്തി മാത്രം മതി. അപ്പൊ ശുദ്ധരിൽ ശുദ്ധനായിട്ടുള്ള ഭക്തി വേണമെന്ന് ഇന്നലെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അടുത്ത 5ാമത്തെ വിഭാഗം 17 മുതൽ 22 വരെയുള്ള ശ്ലോകങ്ങൾ. ഹരേ കൃഷ്ണ. പ്രഭുജി എത്തിയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. പ്രഭുജി ഉണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി നോക്ക്, പ്രഭുജി ഉണ്ടോന്ന്. പ്രഭുജി ഹരേ കൃഷ്ണ വായിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നാ മാതാജി വായിച്ചോളൂ. 17 മുതൽ 22 വരെയുള്ള ശ്ലോകങ്ങൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സഹസ്രയുഗപര്യന്തം മഹര്യദ്ബ്രഹ്മണോ വിദുഃ രാത്രിം യുഗസഹസ്രാന്താം തേ അഹോരാത്രവിദോ ജനാഃ അവ്യക്താദ്വ്യക്തയഃ സർവാ പ്രഭവന്തി അഹരാഗമേ രാത്ര്യാഗമേ പ്രലീയന്തെ തത്രൈവാവ്യക്തസഞ്ജഗേ ഭൂതഗ്രാമസ ഏവായം ഭൂത്വാ പ്രലീയത്തെ രാത്ര്യാഗമേ അവശഃ പാർത്ഥ പ്രഭവതി അഹരാഗമേ പരസ്തസ്മാതു ഭാവോന്യോ അവ്യക്തോ അവ്യക്താത് സനാതനഃ യസ സർവേഷു ഭൂതേഷു നശ്യസ്തു ന വിനശ്യതി അവ്യക്തോ അക്ഷര ഇത്യുക്ത തമാഹോ പരമാം ഗതി യം പ്രാപ്യ ന നിവർത്തന്തെ തത്ധാമ പരമം മമ പുരുഷ സ പരം പാർത്ഥ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളില് കുറച്ചിവിടെ പറയുകയാണ്. അപ്പൊ ഭൗതിക ലോകങ്ങളിൽ എന്ന് പറയുമ്പോൾ നിരന്തരം സൃഷ്ടിയും സംഹാരവും നടക്കും. ബ്രഹ്മലോകം മുതൽ നരകം വരെയുള്ള ലോകങ്ങളില് എപ്പോഴും ജന്മമൃത്യു നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അവിടെ സൃഷ്ടി നടക്കും, അതിൽ മരണം വരും, മൃത്യു വരും, വീണ്ടും സൃഷ്ടി ജനിക്കും, വീണ്ടും മരിക്കും. അങ്ങനെ തുടർച്ചയായിട്ട് ജനന മരണങ്ങൾ വരുന്നിടമാണ് ഭൗതിക ലോകം. അപ്പൊ ഇവിടെ ഈ ഭൗതിക ലോകത്തില് ബ്രഹ്മാവിന്റെ ആയുസ് അനുസരിച്ചാണ് ഈ ഭൗതിക ലോകത്തിലെ കാലഗണന നടത്തിയിരിക്കുന്നത്. ബ്രഹ്മാവിന് 100 വയസ്സാണ് ബ്രഹ്മാവിന്റെ ജീവിത ദൈർഘ്യം. അതെങ്ങനെയാണെന്നാണ് ഇനി നോക്കുന്നത്. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത് ഒരു കൽപ്പം എന്നാണ്. ബ്രഹ്മാവിന്റെ ഒരു പകൽ, ഇത് വളരെ ശ്രദ്ധിച്ചിരുന്നാലേ മനസ്സിലാകത്തുള്ളൂ. ബ്രഹ്മാവിന്റെ ഒരു പകലിനെ വിളിക്കുന്നത് ഒരു കൽപ്പം എന്നാണ്. കൽപ്പം എന്നാണ് ഒരു പകല്.
അത് കഴിയുമ്പോൾ ബ്രഹ്മാവിന്റെ രാത്രി വരുന്നു. ബ്രഹ്മാവിന്റെ ഒരു പകൽ അല്ലെങ്കിൽ ഒരു കൽപ്പം എന്ന് പറയുന്ന ഒരു പകലാണ്. അത് കഴിയുമ്പോൾ ഒരു രാത്രി, ബ്രഹ്മാവിന് രാത്രി ഉണ്ടാകുന്നു. ആ സമയത്ത് ഭാഗികമായിട്ട് എന്ത് സംഹാരം നടക്കുന്നു. അപ്പോൾ എല്ലാം വിഷ്ണുവില് സ്ഥിതി ചെയ്യും. ഈ സംഹാര സമയത്ത് എല്ലാ ജീവജാലങ്ങളും ബ്രഹ്മാവ് ഉണ്ടാകും, ബാക്കിയെല്ലാം വിഷ്ണുവില് എന്ത് ചെയ്യുന്നു, സ്ഥിതി ചെയ്യും. ബ്രഹ്മാവിന്റെ രാത്രി കഴിഞ്ഞ് വീണ്ടും പകലാകുമ്പോൾ വീണ്ടും സൃഷ്ടി നടത്തുന്നു. ഇതെല്ലാം വീണ്ടും എന്ത് ചെയ്യുന്നു, പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ ബ്രഹ്മാവിന് 100 വയസ്സ് തികയുമ്പോൾ മഹാകൽപ്പം ഉണ്ടാകുന്നു. അതാണ് മഹാപ്രളയം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവ് ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളും അപ്രകടിതമല്ലാതെ ദശലക്ഷക്കണക്കിന് വർഷം ഭഗവാനിൽ കുടികൊള്ളും. മഹാകൽപ്പം ആകുമ്പോൾ ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ളവരെ ഒന്നും കാണാനായിട്ട് സാധിക്കത്തില്ല. അപ്രകടിതം എന്നാണ് പറയുന്നത്. അത് എത്ര നാളാണ്? ദശലക്ഷക്കണക്കിന്, മില്യൺസ് ഓഫ് ഇയേഴ്സ് ആണ്. മില്യൺസ് ഓഫ് ഇയേഴ്സ് ഭഗവാനിൽ കുടികൊള്ളും. അപ്പൊ വേറൊരു യുഗം വേണം ആകുമ്പോൾ വീണ്ടും അവ പ്രത്യക്ഷപ്പെടും. അപ്പൊ ബ്രഹ്മാവിന്റെ 100 വയസ്സ് ആയുസ് കഴിയുന്നു, മഹാകൽപ്പം ഉണ്ടാകുന്നു, എല്ലാം അപ്രകടിതമായിട്ട് വിഷ്ണുവില് എല്ലാം കുടികൊള്ളുന്നു. അത് ഏതാണ് ദശലക്ഷ വർഷങ്ങൾ അങ്ങനെ നിൽക്കാം. അത് കഴിഞ്ഞിട്ട് ഭഗവാന് തോന്നുമ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നു, സൃഷ്ടി നടത്താനായിട്ട് ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു. ബ്രഹ്മാവ് ബാക്കി സൃഷ്ടികളെല്ലാം നടത്തുന്നു. ഇതെല്ലാം ബ്രഹ്മാണ്ടങ്ങളിലും ഇത് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും ഈ ആവർത്തനവും അതേപോലെ തന്നെ അപ്രത്യക്ഷമാകുന്നതും സൃഷ്ടി പ്രകടമാകുന്നതും എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും നടക്കുന്നു. ഇത് ഒരു ബ്രഹ്മാണ്ടത്തിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത്? എന്താണ്? 4 ചതുർയുഗങ്ങൾ ചേരുമ്പോൾ ഒരു ദിവ്യ യുഗം എന്ന് പറയും. 4 ചതുർയുഗങ്ങൾ, അതായത് കലിയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, സത്യയുഗം. അപ്പൊ ഈ 4 ചതുർയുഗങ്ങളും അതിന് ഓരോ കാലമുണ്ട്, ടൈം ഉണ്ട്, ഓരോ പീരീഡ് ഉണ്ട്. അപ്പൊ ഈ 4 ചതുർയുഗത്തിന് ഒരു ദിവ്യ യുഗം എന്ന് പറയും. ചതുർയുഗത്തിന്റെ ഓരോന്നിന്റെയും കാലയളവ് എന്ന് പറയുന്നത് കലിയുഗത്തിന് 4,32,000 വർഷമാണ് കലിയുഗം. 4,32,000 വർഷങ്ങൾ. കലിയുഗം തുടങ്ങിയത് ഭഗവാൻ അപ്രത്യക്ഷമായപ്പോഴാണ്. ഈ ഭൂലോകത്തിൽ നിന്ന് ഭഗവാൻ അപ്രത്യക്ഷമായപ്പോഴാണ് കലിയുഗം തുടങ്ങിയത്. 4,32,000 വർഷമാണ് കലിയുഗത്തിന്റെ കാലദൈർഘ്യം. അപ്പൊ ഇപ്പോഴ് 5,126 വർഷത്തോളം ആകുന്നു കലിയുഗം ആരംഭിച്ചിട്ട്. അപ്പൊ ബാക്കി വർഷങ്ങളെല്ലാം 4,32,000 മൈനസ് 5,125-26 അത് നോക്കുമ്പോ ബാക്കി വരുന്നതെല്ലാം ഇനി കലിയുഗം കിടക്കുകയാണ്. അപ്പൊ അതിൽ ആദ്യത്തെ 10,000 വർഷമാണ് ഏറ്റവും നല്ല കാലം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാം ജീവിക്കുന്ന ഈ കാലമാണ് കലിയുഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാലം. ഇപ്പൊ തന്നെ എന്നിട്ടും നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് സമൂഹത്തിൽ നടക്കുന്നത്, അല്ലെ? കലിയുഗം കഴിഞ്ഞിട്ട് ദ്വാപരയുഗം എന്ന് പറയുന്നത് കലിയുഗം ഇൻറ്റു 2, അതായത് 4,32,000 വർഷം. ഇത് മനുഷ്യവർഗമാണ്. ദേവവർഷം വേറെയാണ്, ഇത് മനുഷ്യവർഗം. ദേവന്മാരുടെ ഒരു ദിവസമാണ് നമ്മുടെ ഒരു വർഷം. ദേവന്മാരുടെ ഒരു ദിവസം നമ്മുടെ ഒരു വർഷം. 360 ദിവസമാണ് ഒരു ദേവന്മാരുടെ ഒരു ദിവസമായിട്ട് കണക്കാക്കുന്നത്. 360 ദിവസം. 5 ദിവസം ബാക്കിയാകും. ഈ 5 ദിവസങ്ങൾ കൂട്ടി 5 വർഷമാകുമ്പോൾ ഒരു അധിക മാസം വരും. പുരുഷോത്തമ മാസം എന്ന് പറയുന്നുണ്ട്. 5 മാസം കൂടുമ്പോൾ എന്ത് വരുന്നു? ഒരു മാസം അധികമായിട്ട് വരും. അതിന്
5 6 6 5 30 അല്ലെ? അപ്പൊ ഒരു പുരുഷോത്തമ മാസം വരുന്നുണ്ട്. 5 6 എന്ന് സംശയം വന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് ത്രേതായുഗം എന്ന് പറയുന്നത് കലിയുഗം × 3 ആണ്. ത്രേത മറ്റേ ദ്വാപര 2. ഇത് ത്രേത എന്ന് പറയുമ്പോ കലിയുഗം × 3 4,32,000 × 3. സത്യയുഗം എന്ന് പറയുമ്പോ 4,32,000 × 4. ഇപ്പൊ ഇത്രയും കൂട്ടുമ്പോഴാണ് ഒരു ദിവ്യ യുഗം വരുന്നത്. അതിന് എന്ത് ചെയ്യുന്നു? ഇത്രയും തന്നെ രാത്രിയും വരും. ഇതൊരു പകലിന്റെ ആണ്. അപ്പൊ അതിനെ തന്നെ × 2 വരുമ്പോ രാത്രിയും കൂടെ ആകും. അതിന് 1000 കൊണ്ട് വീണ്ടും ഗുണിക്കുമ്പോഴേ ഒരു കൽപ്പം ആകുന്നുള്ളൂ. അപ്പോ ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്ന ദിവസമല്ല, ഒരു പകൽ എന്ന് പറയുന്നത് ഈ 4 ചതുർയുഗങ്ങളും പിന്നെ ഏതാണ് അതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അല്ല, പകൽ എന്ന് പറയുന്ന 4 ചതുർയുഗങ്ങള് അതിനെ എന്ത് ചെയ്യുന്നു? 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ അതേപോലെ തന്നെ രാത്രിയും വരും. 4 ചതുർയുഗം × 1000. അതാണ് ഒരു രാത്രി. അപ്പൊ ഈ രാത്രിയും പകലും കൂട്ടി ചേർക്കുമ്പോഴേ ബ്രഹ്മാവിന്റെ ഒരു ദിവസം വരുന്നുള്ളൂ. അപ്പം ബ്രഹ്മാവിന്റെ 100 വർഷം എന്ന് പറയുമ്പോ അതെന്താണ്? ഇതെല്ലാം മനുഷ്യ വർഷത്തിലെ കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിനെ 360 കൊണ്ട് വീണ്ടും ഗുണിക്കണം. അപ്പോഴും ബ്രഹ്മാവിന്റെ ഒരു വർഷം വരും. അതിന് 100 കൊണ്ട് വീണ്ടും ഗുണിക്കുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു ആയുസ് വരിക. എന്തെങ്കിലും മനസ്സിലായോ? ഹരേ കൃഷ്ണ. 4ാമത്തെ യുഗത്തിന്റെ പേര് പറഞ്ഞ എന്താണ് മാതാജി? സത്യയുഗം. സത്യയുഗം. കലിയുഗം എന്നല്ലേ? കലിയുഗം എന്നല്ലേ പറഞ്ഞു വരുന്നത്? നമ്മുടെ ഇപ്പോഴും ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതാണ്. കലിയുഗത്തില് അതിൽ നിന്നാണ് മൾട്ടിപ്ലിക്കേഷൻ വരുന്നത്. കലിയുഗത്തിന്റെ കാലം എന്ന് പറയുന്ന 4,32,000. അടുത്ത് അതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോ ദ്വാപര യുഗം. കലിയുഗത്തിനെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോ ത്രേതായുഗം. എല്ലാം കലിയുഗമാണ് ബേസിക് ആയിട്ട് വരുന്ന യൂണിറ്റ്. കലിയുഗത്തിനെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോ സത്യയുഗം. അതിനെ 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ഏതാണ് ഒരു പകൽ വരുന്നത്. അതിന് അത്രയും തന്നെ രാത്രിയും വരും. അപ്പൊ കിട്ടുന്ന സംഖ്യയെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പം ബ്രഹ്മാവിന്റെ ഒരു പകലും ഒരു രാത്രിയുമായി. അപ്പൊ ഒരു ദിവസമായി. അത് ഒരു ദിവസം. അതിനെ 360 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു വർഷമായി. അതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു ആയുസ്സായി. അപ്പൊ അങ്ങനെ വരുമ്പോ 311.04 ട്രില്യൺ ഇയേഴ്സ്. ട്രില്യൺ ആണ്, ട്രില്യൺ ഇയേഴ്സ് ആണ് ആരുടെ ആയുസ് എന്ന് പറയുന്നത്? ബ്രഹ്മാവിന്റെ ആയുസ്. അത് കഴിയുമ്പോഴാണ് ഏത് വരുന്നത്? മഹാകൽപ്പം. ബ്രഹ്മാവ് ഉൾപ്പെടെ എല്ലാം ആര് ലയിക്കുന്നു? ഭഗവാനിൽ ലയിക്കുന്നു. ഭഗവാനിൽ അത് എന്ത് ചെയ്യുന്നു? കുടിവെള്ളം. അത് കഴിഞ്ഞിട്ട് ദശലക്ഷ വർഷങ്ങൾ കഴിയുമ്പോഴാണ് അടുത്ത സൃഷ്ടി നടത്താനായിട്ട് ബ്രഹ്മാവിനെ ഭഗവാൻ സൃഷ്ടിക്കുന്നത്. അപ്പോ ഓരോ പകലിനും എന്തുണ്ട്? 4,32 മില്യൺ ഇയേഴ്സ് ഉണ്ട്. ബില്യൺ ഇയേഴ്സ് ഉണ്ട്. ബില്യൺ എന്ന് പറയുമ്പോൾ ഏതാണ്? മില്യന് 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇതിൽ മാത്സുകാരൊക്കെ ഉണ്ട്. ദശലക്ഷം × 100 ആണ് ഒരു ബില്യൺ. അങ്ങനെ 432 ബില്യൺ ഇയേഴ്സ് ആണ് ഏതായിട്ട് വരുന്നത്? ഈ ഒരു പകൽ എന്ന് പറയുന്നത്. ഇതിൽ ഓരോ പകലിലും 14 മന്വന്തരങ്ങൾ ഉണ്ട്. മനുക്കൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? മനു. അപ്പൊ ഓരോ മനുക്കൾ വിവസ്വാൻ എന്ന മനുവിന് വിവസ്വാൻ മനുവിന് ഉപദേശിച്ചു എന്ന് നമ്മൾ പഠിച്ചു. അപ്പോ ഏതാണ്? മനു. അങ്ങനെ 14 മനുക്കളുണ്ട്. ഓരോ പകലിന്റെ രാത്രിയുടെ ഇടയ്ക്ക് നമുക്കിപ്പോ അറിയാലോ സന്ധ്യ എന്ന് പറയുന്നത്.
നമ്മൾ സന്ധ്യ എന്ന് പറയുമ്പോൾ പകല് കഴിഞ്ഞ് രാത്രിക്ക് തൊട്ട് മുമ്പുള്ളതാണ്. അതുപോലെ തന്നെ രാത്രി കഴിഞ്ഞ് പകൽ തുടങ്ങുമ്പോഴും ഒരു സന്ധ്യയുണ്ട്. അപ്പൊ അങ്ങനെ 15 സന്ധ്യകളുണ്ട് ഒരു പകലിന്. ഏതാണ്? ബ്രഹ്മാവിന്റെ ഒരു പകലും ഒരു രാത്രി ദിവസത്തിന് 14 മന്വന്തരങ്ങളും 15 സന്ധ്യകളും ഉണ്ടാവും ഓരോ രാത്രിയും പകലും കഴിയുമ്പോൾ. അപ്പൊ ഒരു ദിവസത്തില് 14 മന്വന്തരങ്ങളും 15 സന്ധ്യകളും ഉണ്ടാകും. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഒരു മന്വന്തരം എന്ന് പറയുന്നത് 306.72 മില്യൺ ഇയേഴ്സ് ആണ്, ദശലക്ഷ വർഷങ്ങളാണ്. 306.72 ദശലക്ഷ വർഷങ്ങളാണ്. ഇവിടെ ഒരിടം കൂടെ പറഞ്ഞിട്ടുണ്ട്, 71 ദിവ്യ യുഗങ്ങളും ഇതിൽ പെടും എന്നാണ്. ദിവ്യയുഗം എന്ന് പറയുന്നത് 4 അല്ലേ, ചതുർയുഗങ്ങൾ, 4 യുഗങ്ങൾ ചേരുമ്പോഴാണ് ഒരു ദിവ്യയുഗം വരുന്നത്. അങ്ങനെ 71 ദിവ്യയുഗങ്ങൾ ഇതിൽ പെടും ഒരു മന്വന്തരത്തിൽ. അങ്ങനെ 14 മന്വന്തരങ്ങളുണ്ട്. അപ്പോ ഏതാണ് ഒരു ദിവ്യയുഗം എന്ന് പറയുമ്പോൾ ഏതാണ് 432 മില്യൺ ഹ്യൂമൻ ഇയേഴ്സ് ആണ്. എല്ലായിടത്തും ഹ്യൂമൻ ഇയേഴ്സ് ആണ്, മനുഷ്യ വർഷമാണ്. അതിന് 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴേ ബ്രഹ്മാവിന്റെ ഒരു പകലാകുള്ളൂ. ഓരോ പകല് കഴിയുമ്പോഴും ഒരു സന്ധ്യ. ആ സന്ധ്യയുടെ കാലദൈർഘ്യം എന്ന് പറയുന്നത് 1.728 മില്യൺ ഇയേഴ്സ് ആണ്. രാത്രി കഴിയുമ്പോഴും ഇതേപോലെ 1.702 ദശലക്ഷ വർഷങ്ങൾ വരും. അങ്ങനെ ഏതാണ് ജീവസത്തകൾ 3 പ്രാവശ്യം ചുരുങ്ങിയത് ജനിക്കുകയും മരിക്കുകയും ചെയ്യും. സംഹാരം സംഭവിക്കും. സംഹാരം സംഭവിക്കുന്ന 3 ഏതാണ് സമയം എന്ന് പറയുന്ന, ഓരോ ജന്മം എടുക്കുമ്പോഴും മരണം ഉണ്ടാകും. ബ്രഹ്മാവിന്റെ ഒരു പകൽ കഴിയുമ്പോഴും മരണം ഉണ്ടാകും. ബ്രഹ്മാവിന്റെ മൊത്തം ജീവിതം കഴിയുമ്പോഴും മരണം ഉണ്ടാകും. അപ്പൊ 3 സമയം സംഹാരം നടക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഓരോ കൽപ്പം കഴിയുമ്പോഴും സംഹാരമാണ് അല്ലേ, അപ്പോഴും എല്ലാം മരിക്കുന്നു ജീവജാലങ്ങളെല്ലാം. അത് കഴിയുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകൽ ആണിത്. അത് കഴിയുമ്പോഴും ഉണ്ട്. പിന്നെ ബ്രഹ്മാവിന്റെ അത് നമ്മൾ ജനിക്കുന്നു മരിക്കുന്നു. പിന്നെ ബ്രഹ്മാവിന്റെ ഒരു പകൽ കഴിയുമ്പോൾ വീണ്ടും മരിക്കുന്നു. പിന്നെ ബ്രഹ്മാവിന്റെ 100 വയസ്സ് കഴിയുമ്പോഴും മഹാകൽപ്പത്തിന്റെ അപ്പോഴും എല്ലാം നശിച്ചു പോകുന്നു. അങ്ങനെ 3 പ്രാവശ്യം ചുരുക്കത്തിലുള്ള സംഹാരം നടക്കുന്നു. ബാക്കി എത്ര ജന്മം എടുക്കുന്നോ അത്രയും സംഹാരവും നമുക്ക് നടക്കും, മരണവും നടക്കേണ്ടി വരും. ഇതാണ് ഏതിനെ കുറിച്ച് പറയുന്ന ഭൗതിക ലോകം ഇതാണ്. അപ്പൊ ജനിച്ചും മരിച്ചും ഇങ്ങനെ നമുക്കിവിടെ ദുഃഖത്തില് ജീവിക്കണം. അതേസമയം ആധ്യാത്മിക ലോകമാണെങ്കിലോ, വൈകുണ്ഠവും ഗോലോകവും ആണെങ്കിലോ സൃഷ്ടിയും സംഹാരവും ഇല്ല. അപ്പൊ അവിടെ ജനിക്കുന്നുമില്ല മരിക്കുന്നുമില്ല. അവിടെ എല്ലാവർക്കും ഒരു സമ്പൂർണ്ണ സ്വഭാവമാണ് ഉള്ളത്. സമ്പൂർണനായത് ആരാണ്? ഭഗവാനാണ് അല്ലെ. ആ ഭഗവാന്റെ അതേ സ്വഭാവം തന്നെ അവിടെ ചേരുന്ന എല്ലാവർക്കും കിട്ടാം. അവിടെ ശാശ്വതമാണ്, നശിക്കാത്തതാണ്, അക്ഷയമാണ്, അക്ഷരമാണ് അല്ലെ. പിന്നെ ഏതാണ്? സ്ഥിരമാണത്. നശിക്കാത്തതെന്ന് പറയുമ്പോൾ സ്ഥിരമാണ്, സ്ഥിരതയുള്ളതാണ്. അവിടെ ആർക്കും നാശമില്ല. ഗോലോകത്തിനും നാശമില്ല, വൈകുണ്ഠത്തിനും ഇല്ല, അവിടെ എത്തിപ്പെടുന്നവർക്കും നാശമില്ല. അവിടെ എന്തുണ്ട്? പ്രത്യേകിച്ച് ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോ അവിടെ എത്തുന്ന ജീവാത്മാക്കൾക്ക് എപ്പോഴും ഭഗവാനോടൊപ്പം കഴിയാം. പിന്നെന്താണ്? അവിടെ സൂര്യചന്ദ്രന്മാരൊന്നുമില്ല, എപ്പോഴും പ്രകാശമാണ്. കാരണം എന്താണ്? ഒന്ന് ഭഗവാന്റെ തന്നെ ജ്യോതിസ്, അതിൽ നിന്നുള്ള പ്രകാശമുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരം പ്രകാശമാനമാണ്. പിന്നെ അവിടുത്തെ കെട്ടിടങ്ങളൊക്കെ ആണെങ്കിലോ വജ്രം, വൈഡൂര്യം, അങ്ങനെയൊക്കെയുള്ള വിലപിടിപ്പുള്ള
ഏതാണ് ജംസ് കൊണ്ട് നിർമ്മിച്ചതാണ്, രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് അവിടുത്തെ കെട്ടിടങ്ങളൊക്കെ, കൊട്ടാരങ്ങളൊക്കെയാണ്. കെട്ടിടം എന്ന് പറഞ്ഞാൽ എല്ലാം കൊട്ടാരങ്ങളാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ പ്രകാശം ഉണ്ടാവും അല്ലെ. അപ്പൊ അവിടെ സൂര്യചന്ദ്രന്മാരുടെ ആവശ്യമില്ല. ഇത് ബ്രഹ്മലോകത്തിന് അപ്പുറമാണ്. ഭൗതിക പ്രകൃതിക്ക് ബ്രഹ്മലോകമാണ് ഏറ്റവും മുകളിൽ വരുന്നത്. അതിനും അപ്പുറമായിട്ടാണ് ആധ്യാത്മിക ലോകം വരുന്നത്. അവിടെ ആർക്കും ആഗ്രഹങ്ങളില്ല. ആഗ്രഹം ഉണ്ടായാലും എല്ലാം അപ്പപ്പ തന്നെ സാക്ഷാത്കരിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ദ്രിയങ്ങളില്ല. കാരണം എന്താണ്? അതീന്ദ്രിയ അവസ്ഥയാണ് അല്ലെ. എല്ലാവർക്കും ആത്മീയ ശരീരമാണ്. നമ്മൾ ഈ കാണുന്ന ഭൗതിക ശരീരമല്ല, ആത്മീയ ശരീരമാണ് അവിടെ ഉള്ളത്. അതായത് ഭഗവാന് പോലെയുള്ള ശരീരമാണ്. അപ്പൊ പാർഷദന്മാർ അജാമിളന് ഇതാണ് യമകിങ്കരന്മാരിൽ നിന്ന് രക്ഷിക്കാൻ വന്ന പാർഷദന്മാർ 4 പേര് വന്നു. അവർക്കെല്ലാം ഭഗവാന്റെ രൂപമായിരുന്നു. ഏത് മാത്രമില്ല? സുദർശന ചക്രമില്ല. ബാക്കി എല്ലാം ഭഗവാന്റെ 4 കൈകളോട് കൂടിയ ഇതേപോലെ സുന്ദരമായിട്ടുള്ള രൂപമാണ്. മഞ്ഞപ്പട്ട് ധരിച്ച, അങ്ങനെയുള്ള ആഭരണങ്ങളെല്ലാം ധരിച്ച ആ രൂപമാണ് അവിടെ ഉള്ള എല്ലാവർക്കും. സേവകരാണ് ഈ പാർഷദം. എല്ലാവരും ഗോലോകത്തും വൃന്ദാവനത്തിലും എത്താൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ചെന്നാൽ തുടർന്ന് സേവ ചെയ്യാം. ബ്രഹ്മജ്യോതിയിൽ ലയിച്ചാൽ, സായുജ്യമുക്തി അടഞ്ഞാൽ പിന്നെ സേവ ചെയ്യാനുള്ള സാധ്യതയില്ല. ഭഗവാനിൽ ലയിച്ചു വന്നു, പിന്നെ ഭഗവാനെ എങ്ങനെ സേവിക്കാം? അതേസമയം ഗോലോകത്തും വൈകുണ്ഠത്തിലും നമുക്ക് പ്രത്യേകിച്ച് വ്യക്തിത്വമുണ്ട്, നമുക്കൊരു രൂപമുണ്ട്. അതേസമയം ബ്രഹ്മനിലാണെങ്കിൽ പ്രത്യേകിച്ച് രൂപമില്ല. അവിടെ ഭഗവാന്റെ ജ്യോതിസിൽ അങ്ങ് ലയിച്ചു കഴിഞ്ഞു. അപ്പൊ ഭക്തിവിധ സേവനം ചെയ്യാനുള്ള ആവശ്യം വരുന്നില്ല. ഭഗവാനെ കാണാനും പറ്റുന്നില്ല. ഭഗവാനെ കണ്ടാലല്ലേ ചെയ്യേണ്ടി വരുന്നുള്ളൂ. അപ്പൊ ഭഗവാനെ കാണുന്നില്ല. അതേസമയം ഗോലോകത്തും വൈകുണ്ഠത്തിലും ഭഗവാൻ ഒരു രൂപമുണ്ട്. അതേ രൂപം തന്നെ അവിടെ എത്തുന്ന എല്ലാ ജീവാത്മാക്കൾക്കും എല്ലാവർക്കും ആത്മീയ ശരീരം ലഭിക്കുന്നു. അവിടെ എന്താണ്? സർവ ആകർഷകമാണ്. നേരത്തെ പറഞ്ഞു, അത് ഇതേപോലുള്ള കൊട്ടാരങ്ങൾ അല്ലെ, വൈഡൂര്യം ഒക്കെ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരങ്ങളാണ്. അതേപോലെ നിറച്ച് കൽപ്പവൃക്ഷങ്ങൾ, പൂന്തോട്ടങ്ങൾ, പിന്നെ തടാകങ്ങൾ. എല്ലാ ജീവജാലങ്ങളും ഇങ്ങനെ സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്നു. അരണ്യങ്ങളെല്ലാം ഇങ്ങനെ ഒഴുകി നടക്കുന്നു. കൽപ്പവൃക്ഷങ്ങളാണെങ്കിൽ നമുക്ക് ഒരു വൃക്ഷത്തിൽ നിന്ന് തന്നെ എല്ലാ ഫലങ്ങളും കിട്ടാം. ഇപ്പൊ നമുക്ക് മാങ്ങ കഴിക്കണമെന്ന് വെച്ചാൽ അത് ഏതിൽ പോയാലും കിട്ടാം. പ്ലാവിൽ പോയാലും മാങ്ങ കിട്ടും, മാവിൽ പോയാലും ചക്ക കിട്ടും. അങ്ങനെയാണ് ഏത് സാധനവും ഏതിൽ നിന്നും കിട്ടും. കൽപ്പവൃക്ഷം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ളതെല്ലാം അറിഞ്ഞു തരുന്ന വൃക്ഷമാണ് കൽപ്പവൃക്ഷം. നമുക്കൊന്നിട്ട് കഴിക്കണമെന്നിങ്ങനെ ആഗ്രഹം അവിടെ വരത്തില്ല എന്നാണ് പറയുന്നത് അല്ലെ. എന്നാലും നമുക്കൊന്ന് തോന്നിയാല് അത് തന്നെ കിട്ടും. നമുക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അത് അതീന്ദ്രിയ തലമാണ് അല്ലെ. അതാണ് ദൃഷ്ടിക്ക് അവ്യക്തമാണ്. സാധാരണ ദൃഷ്ടി കൊണ്ട് കാണാൻ സാധിക്കത്തില്ല. ദൈവികമായ ദൃഷ്ടിയാണ് നമുക്ക് ആത്മീയ ശരീരം കിട്ടുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ പോലും കാണാൻ പറ്റും അല്ലെ. അപ്പൊ സാധാരണ ദൃഷ്ടിക്ക് ഗോചരമല്ലാത്ത സ്ഥലമാണ് വൃന്ദാവനവും വൈകുണ്ഠവും. ഭഗവാനെയും മറ്റുള്ളവരെയും കാണണമെങ്കിലും എന്ത് വേണം? ഈ ദൈവിക ദൃഷ്ടി വേണം. അപ്പൊ ആത്മീയ ശരീരമാകുമ്പോൾ നമുക്ക് ദിവ്യ ദൃഷ്ടി തന്നെ കിട്ടും. അപ്പൊ ഇവിടെ ബ്രഹ്മസംഹിതയും ഇതെല്ലാം പറയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട് ഈ ഗോലോക വൃന്ദാവനം എന്തുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് അവിടെയും പറയുന്നത്. കൃഷ്ണ, അതിലൊരു ശ്ലോകം ഉണ്ട്. ചിന്താമണി പ്രകരസത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭിരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ചിന്താമണികൾ
ഒട്ട് വളരെ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവയും ശതസഹസ്രക്കണക്കിന് കൽപ്പവൃക്ഷങ്ങൾ ചുറ്റും വളർന്നു നിൽക്കുന്നതുമായ ഭഗവത് വനങ്ങളിൽ അത്യന്ത സംഭ്രമത്തോടും പ്രേമഭക്തിയോടും കൂടി അനേക ശതസഹസ്രം ലക്ഷ്മി ദേവികളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പശുക്കളെ മേയിച്ചുകൊണ്ടും എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നൽകിക്കൊണ്ട് എല്ലാവർക്കും അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുത്ത് ഓടക്കുഴൽ വായിച്ച് പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടെ ഒരു ലക്ഷ്മിയല്ല കാണുന്ന. കാരണം എന്താണ്? അവിടെ എല്ലാം ലക്ഷ്മിയുടെ രൂപമാണ്. സ്ത്രീകൾക്കെല്ലാം ലക്ഷ്മിയുടെ രൂപം, പുരുഷന്മാർക്കെല്ലാം ഭഗവാന്റെ രൂപം. അപ്പൊ അങ്ങനെ ചിന്താമണി കൊണ്ട് നിർമ്മിച്ചതാണ്. എന്ന് വെച്ചാൽ മുത്തുകൾ, വില കൂടിയ മുത്തുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഓടക്കുഴൽ ഊതിക്കൊണ്ട് നടക്കുന്ന ആദിപുരുഷനായ ഭഗവാന് ഗോവിന്ദൻ, ഇന്ദ്രിയങ്ങളുടെ എല്ലാം അധിപൻ അല്ലെ, അദ്ദേഹത്തെ നമുക്ക് അവിടെ കാണാം. ഒരു കഥ പറയുന്നുണ്ട്. നമ്മൾ ദാനം ചെയ്യുന്നതിന്റെ, ഒരു ഭിക്ഷ ചോദിക്കുമ്പോ കൊടുക്കുന്നതിന്റെ ഒരു വലിയ ഭക്തയായിരുന്നു ഭഗവാന്റെ. അപ്പൊ ഒരു സന്യാസി ചെന്ന് ഭിക്ഷ ചോദിച്ചപ്പോ അവരെന്ത് ചെയ്തു? ഭിക്ഷ കൊടുത്തില്ല. പിറ്റേ ദിവസവും സന്യാസി പോയി. അപ്പൊ പല ദിവസം ആയപ്പോ അവരെന്ത് ചെയ്തു? കുറച്ച് മണ്ണ് വാരി ഭിക്ഷാപാത്രത്തിൽ ഇട്ട് കൊടുത്തു. സന്യാസി അതും ഒന്നും പറയാതെ, സന്യാസിയല്ലേ, ക്ഷമയുള്ള ആളല്ലേ, ഒന്നും പറയാതെ അത് കൊണ്ടുപോയി. അങ്ങനെ ഭക്തയുടെ ആയുസ് കഴിഞ്ഞപ്പോ ഭക്ത എവിടെ എത്തി? അങ്ങ് വൈകുണ്ഠത്തിലെത്തി. വൈകുണ്ഠവും ഇതേപോലെ തന്നെയാണ്. അവിടെ എത്തിയപ്പോ ഭക്തയ്ക്ക് താമസ സ്ഥലം ഏർപ്പാട് ചെയ്തിരുന്നു. അതേതാണ്? ഒരു കുടില്, മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഒരു കുടില്. അപ്പം ഭക്ത നോക്കിയപ്പോ, വൃദ്ധയായി നോക്കിയപ്പോ എല്ലാവരും വലിയ കൊട്ടാരങ്ങളില് വജ്രമൊക്കെ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരങ്ങളിൽ, സ്വർണവും ഒക്കെ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരങ്ങൾ, എനിക്ക് മാത്രം ഇത്. അപ്പൊ ഭഗവാനോട് ചോദിച്ചു, ഞാൻ വലിയ ഭക്തയാണല്ലോ ഭഗവാന്റെ, എന്താ എനിക്ക് മാത്രം ഇങ്ങനെ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നാളെ അവിടെ കുറച്ച് പേര് വരും, അപ്പൊ അവരെ ഒന്ന് ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ വന്ന് പിറ്റേ ദിവസം ആയപ്പോ എല്ലാവരും ഇതേപോലെ ലക്ഷ്മിമാരവിടെ ചെന്നു. അവരൊക്കെ എന്താ ചെയ്യുന്ന? അവരെല്ലാം എല്ലാവർക്കും വേണ്ടത് എല്ലാവരും ഇങ്ങനെ കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യാണ് അല്ലെ. അപ്പൊ അവരുടെ രീതി കണ്ടപ്പോ ഭക്തയ്ക്ക് മനസ്സിലായി, ഞാൻ എന്തോ അബദ്ധം കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഇത് കിട്ടിയത്. അവരെല്ലാം കൊട്ടാരങ്ങളിൽ പറയുന്നു, അവർ സംസാരിക്കുന്നതെല്ലാം ഭഗവാന്റെ സേവനത്തിനെ കുറിച്ചും ദാസന്മാരുടെ സേവനത്തെ കുറിച്ചുമൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ഭക്തയിലെല്ലാം ശ്രദ്ധിക്കുന്നു അവർ സംസാരിക്കുന്ന എന്താണ്. അപ്പൊ ദാസ എത്ര ആകാം അത്രയും ആണ് നല്ലത്. ഏറ്റവും വലിയ ഭക്തനാകണമെങ്കിൽ അതാണ് വേണ്ടത് എന്നൊക്കെ തമ്മിൽ സംസാരിക്കുന്നതൊക്കെയാണ് കേൾക്കുന്നത്. അപ്പൊ അങ്ങനെ കേട്ടപ്പോ ഭക്തയ്ക്ക് മനസ്സിലായി, ഞാനിങ്ങനെ ഒരു സന്യാസി വന്ന് ഭിക്ഷ യാചിച്ചപ്പോ ഞാൻ കുറച്ച് മണ്ണ് വാരിയിട്ടു, പല ദിവസം കൊടുത്തില്ല. അവസാനം എനിക്ക് ദേഷ്യം വന്ന് അങ്ങനെ ചെയ്തു. അതുകൊണ്ടാണ് ഭഗവാൻ എനിക്ക് ഇങ്ങനെ ഒരു പാർപ്പിടം തന്നതെന്ന് മനസ്സിലാക്കി ഭഗവാന്റെ അടുത്ത് പോയി ക്ഷമ യാചിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പിന്നെ ഭക്തവത്സരനായതുകൊണ്ട് ഭഗവാൻ കൊടുത്തു. കാരണം അവർക്ക് പശ്ചാത്തപിക്കാനായിട്ടുള്ള ഒരവസരം കിട്ടി. അപ്പൊ അവർക്ക് പശ്ചാത്താപം തോന്നിയപ്പോ തെറ്റ് മനസ്സിലാക്കി പശ്ചാത്തപിച്ചപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? അവർക്ക് വൈഡൂര്യങ്ങൾ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെവിടെയോ പറഞ്ഞു കേട്ടതോ വായിച്ചതോ ആണ്. അപ്പൊ അങ്ങനത്തതാണ് ആധ്യാത്മിക ലോകം എങ്ങനെ എന്നാണ് ഇവിടെ വിവരിച്ചത്. അപ്പൊ നമുക്ക് ഈ ആധ്യാത്മിക ലോകം വേണോ, അതോ നമുക്ക് ഈ ഭൗതിക ലോകത്ത് ഇങ്ങനെ ആഹാരം കഴിച്ചും സുഖിച്ചും ഒക്കെ ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ? സുഖം മാത്രമല്ല, ഇവിടെ ദുഃഖവും വരും. പിന്നെ ജനനവും മരണവും ഒക്കെ ഭയങ്കര ദുഃഖങ്ങൾ ഉളവാക്കുന്നതാണ്. അങ്ങനെ മതിയോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണമെന്നാണ്. അതിനാണ് ഇതൊക്കെ അർജുനന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അടുത്ത 22-ാമത്തെ ശ്ലോകം വായിച്ചായിരുന്നോ? ഹരേ കൃഷ്ണ. വായിച്ചായിരുന്നു മാതാജി. 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എങ്ങനെ ഈ ആധ്യാത്മിക ലോകത്തില് എത്തുമെന്നുള്ളതാണ് 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അതും
ഭഗവാൻ അർജുനന് വിവരിച്ചു കൊടുക്കുന്നു. അർജുനനിലൂടെ നമുക്ക് എന്താണ് അനന്യഭക്തി ഉള്ളവർക്ക് അവിടെ എത്താം. അനന്യഭക്തി അതായത് ശുദ്ധരിൽ വച്ച് ശുദ്ധരായിട്ടുള്ള അവരുടെ ഭക്തിയാണ് അനന്യഭക്തി, ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഭക്തി. അതൊന്നുകൊണ്ട് മാത്രമേ അവിടെ എത്തിപ്പെടാനായിട്ട് സാധിക്കൂ എന്നാണ്. ഇവിടെ ഒരു കഥ പറയുന്നുണ്ട്. ചിത്രകേതു എന്ന് പറഞ്ഞിട്ട് വലിയ ഒരു ഭക്തനായിട്ടുള്ള, ഇത് ഭാഗവതത്തിലെ കഥയാണ്. വരുന്നുണ്ട്. ഭാഗവതം 4-ാം കാണ്ഡം മുതൽ 6-ാം കാണ്ഡം വരെ ചിത്രകേതുവിന്റെ വിവരണമാണ്. അപ്പൊ അത്രയ്ക്കൊരു മഹാനായിട്ടുള്ള ചക്രവർത്തി കം ഏതാണ് ഭക്തനാണ് ചിത്രകേതു. അപ്പൊ അദ്ദേഹത്തിന്റെ ഭക്തി അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു. അദ്ദേഹം വിവാഹം കഴിച്ചപ്പോ കൃതദ്യുതി എന്ന് പറയുന്ന ക്യൂനാണ്, മക്കളുണ്ടായില്ല. അപ്പൊ അങ്ങനെ അദ്ദേഹം വീണ്ടും വിവാഹം കഴിച്ചു. അപ്പൊ ആയിരക്കണക്കിന് വിവാഹം കഴിച്ചിട്ട് അദ്ദേഹത്തിന് ആരിലും മക്കളുണ്ടായില്ല. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ ഒരു മുനി വന്നിട്ട് എന്ത് ചെയ്തു, മുനിയെടുത്ത് അദ്ദേഹം ചോദിച്ചു. അങ്കിരസ് അദ്ദേഹത്തിന്റെ വിഷമം കണ്ടിട്ട്, അങ്കിരസ് നാരദ മുനിയെ പോലെയുള്ള ഒരു മുനിയാണ് അങ്കിരസ് മുനി. അദ്ദേഹം ഇവിടെ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചപ്പോ പറഞ്ഞു, നിനക്ക് കുഞ്ഞുങ്ങൾ ജനിക്കത്തില്ല, അതുകൊണ്ടാണ് ഇത്രയും ഭാര്യമാരുണ്ടായിട്ടും ജനിക്കാത്തത്. പിന്നെ നിന്റെ ആഗ്രഹം പൂർത്തിയാക്കണമെങ്കിൽ അപ്പൊ നമ്മൾ എന്താണ് പിതൃക്കൾക്ക് അർപ്പണം നടത്തണം എന്നാണ് അല്ലെ, എന്നാലേ ശരിക്കുള്ള മോക്ഷം കിട്ടൂ എന്നാണ്. പിതൃലോകത്ത് പോകേണ്ടി വന്നാല് എന്തെങ്കിലും നമുക്ക് ദോഷം വന്നാല് നമ്മൾ എന്താണ് പിതൃലോകത്ത് തങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് പിതൃലോകത്ത് ഉള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏത് നടത്തുന്നത്, ബലിയിടുന്നത്, തർപ്പണം നടത്തുന്നത്. അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും കുറ്റത്താല് ആരെങ്കിലും എന്താണ് പിതൃലോകത്ത് തങ്ങുകയാണെങ്കിൽ അവർക്ക് അടുത്ത ജന്മവും കിട്ടുന്നില്ല, പിന്നെ എങ്ങോട്ടും പോകുന്നില്ല, ഈ വൈകുണ്ഠത്തിൽ ഒരിടവും പോകുന്നുമില്ല. അങ്ങനെ പിതൃലോകത്ത് ശ്വാസം മുട്ടി കഴിയേണ്ടി വരും. ശ്വാസം മുട്ടിയെന്ന് വെച്ചാൽ അവർക്കൊരു മോചനമില്ല അവിടെ നിന്ന്. അപ്പൊ അവരെ രക്ഷിക്കാനാണ് ബലിതർപ്പണങ്ങൾ നമ്മൾ നടത്തുന്നതെന്നാണ്. വർഷത്തിൽ ഒരിക്കൽ, നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് ദേവന്മാരുടെ ഒരു ദിവസമല്ല. അപ്പൊ ഒരു ദിവസം നമ്മൾ ഒരു വർഷത്തിൽ ഒരു ദിവസം ചെയ്യുമ്പോൾ അവരുടെ ഒരു ദിവസമാകും. അങ്ങനെ എല്ലാ വർഷവും ചെയ്യുമ്പോൾ അവർക്ക് 360 ദിവസവും ഭക്ഷണം കിട്ടുന്നു. അപ്പൊ അങ്ങനെ അവർക്ക് അതപ്പോ അങ്ങനെ അവരെ ഓർമ്മിക്കുകയാണ് എങ്കിൽ, ജീവിച്ചിരിക്കുന്നവർ അവരെ ഓർക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് കിട്ടുന്ന, ഭഗവാൻ അവരോട് കാരുണ്യം കാണിക്കാം എന്നാണ്. അപ്പൊ അവർക്ക് അവിടെ നിന്ന് മോചനം കിട്ടും. ഏത് ലോകത്തേക്കാണ് പോകേണ്ടതെന്ന് വെച്ചാൽ അവരവിടെ പോകും. ഭൂമിയിൽ ജനിക്കേണ്ടതാണെങ്കിൽ അവിടെ ജനിക്കും. അങ്ങനെ ഒരു സ്ഥലമാണ് പിതൃലോകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ബലികർമ്മങ്ങൾ നടത്തണമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം എന്താണ്, അപ്പൊ അവിടെ മകൻ ഉണ്ടാകാനായിട്ട് അങ്കിരസ് അനുഗ്രഹിച്ചു. ഒരു മകൻ ഉണ്ടായി. അപ്പൊ ആയിരക്കണക്കിന് പത്നിമാരുണ്ട്. കൃതദ്യുതിക്കാണ് മകൻ ജനിച്ചത്. അപ്പൊ രാജാവിന്റെ ശ്രദ്ധ മുഴുവൻ ആ കൃതദ്യുതിയിൽ മാത്രമായിട്ട് മാറിയപ്പം മറ്റു രാജ്ഞിമാർക്കെല്ലാം അസൂയയായി. അവരെല്ലാം കൂടെ എന്ത് ചെയ്തു, ഈ കുഞ്ഞ് ഉറക്കിക്കിടത്തിയിട്ട് കൃതദ്യുതി മാറിപ്പോയി. അപ്പോഴത്തേക്ക് വിഷം കൊടുത്തു. അപ്പൊ ഇവർ വിചാരിച്ചു കുഞ്ഞ് നല്ല ഉറക്കമാണെന്ന്. പിന്നീട് ദാസി കുഞ്ഞിനെ എടുത്തോണ്ട് വരാൻ ദാസി എടുത്ത് പറഞ്ഞപ്പോ ദാസി നോക്കിയപ്പോഴാണ് കുഞ്ഞ് മരിച്ചു കിടക്കുന്ന കണ്ടത്. അങ്ങനെ അവർക്ക് വിലാപം, രണ്ടുപേരും അങ്ങനെ എന്ത് ചെയ്തു, ഭയങ്കരമായിട്ടുള്ള വിഷമമായി. അവരുടെ വിഷമം സഹിക്കാൻ വയ്യാതെ എന്താണ് പിന്നെ വീണ്ടും അങ്കിരസ് നാരദ മുനിയോടൊപ്പം എത്തി. അപ്പൊ അങ്കിരസാണല്ലോ ഈ കുഞ്ഞ് ജനിക്കാനായിട്ട് ഇടയാക്കിയത്. അതുകൊണ്ട് കൂടെ ആരെയും കൂട്ടി, നാരദ മുനിയെയും കൂട്ടി. അപ്പൊ എന്നിട്ട് വന്ന് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞ് എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം തിരിച്ച്. അപ്പൊ പറഞ്ഞു, എന്നാൽ നീ അത്രയ്ക്ക് ഭക്തനല്ലേ, ഞങ്ങളുടെ ദിവ്യ ശക്തി കൊണ്ട് കുഞ്ഞിനെ വരുത്താം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കുഞ്ഞിനെ വരുത്തി. അപ്പൊ കുഞ്ഞിന് ഈ ജഡശരീരത്തിൽ കുഞ്ഞിന്റെ ജീവൻ പ്രവേശിച്ചു. അങ്ങനെ കുഞ്ഞിന് ജീവൻ ഉണ്ടായി. അപ്പൊ കുഞ്ഞിന്റെ അടുത്ത് പറഞ്ഞു, ഇതാ നിൽക്കുന്നതാണ് നിന്റെ അമ്മയും അച്ഛനും എന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞ് ചോദിച്ചു, ഏത് കാലഘട്ടത്തിലെ അച്ഛനും അമ്മയാണ്, ഏത് യുഗത്തിലെയാണ്, ഏത് ജന്മത്തിലെയാണ് അമ്മയും അച്ഛനുമാണ് ഈ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ എന്താണ് അത് മനസ്സിലാക്കേണ്ടത്? അപ്പൊ നമ്മളെ ഈ അറ്റാച്ച്മെന്റിനെ കുറിച്ചാണ് അതിൽ പറയുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നു എന്റെ കുഞ്ഞ് എന്ന് വിചാരിക്കും അല്ലെ. പക്ഷെ അതൊരു ആത്മാവ് മാത്രമാണ്.
അപ്പൊ ഭൗതിക ലോകത്തെ നമുക്ക് ഈ അറ്റാച്ച്മെന്റ് ഉള്ളൂ എന്നാണ്. അപ്പൊ കുട്ടി ചോദിക്കുന്നത് എന്റെ ഏത് ജന്മത്തില്, കാരണം ഞാൻ പല പല ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്, ഏത് ജന്മത്തില് അമ്മയും അച്ഛനുമാണ് ഈ നിൽക്കുന്നത്. എന്നിട്ട് കുട്ടി തന്നെ ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കൂടുതൽ അറിവ് ആരും നൽകുന്നുണ്ട്, നാരദ മുനിയും അങ്കിരസ് മുനിയും നൽകുന്നുണ്ട്. അപ്പൊ അവർക്ക് അതിന്റെ ദുഃഖമെല്ലാം എല്ലാവർക്കും മാറി മറ്റ് രാജ്ഞിമാർക്കെല്ലാം പശ്ചാത്താപം തോന്നുകയും അവരെല്ലാം ക്ഷമയാചിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ വീണ്ടും അവരുടെ ഉപദേശങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോ അവരെന്ത് ചെയ്തു, പിന്നെ വീണ്ടും നല്ല രാജാവായിട്ട് വാഴാനും ഒക്കെ. അപ്പൊ അവർക്ക് സിദ്ധികളൊക്കെ ഉള്ളതുകൊണ്ട് ആകാശമാർഗം അവർക്ക് പോകാം. അപ്പൊ വിദ്യാധര ഇതിന്റെയാണ് വിദ്യാധര രാജാവാണ് വിദ്യാധരന്മാര് എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗം ആളുകള് ഉണ്ട്. ബ്രഹ്മാവിന്റെ സൃഷ്ടി തന്നെയാണ് വിദ്യാധരന്മാര്. അപ്പൊ അതിലുള്ള കിന്നരന്മാര് വിദ്യാധരന്മാർ എന്നൊക്കെ സൃഷ്ടി കർമ്മം പഠിക്കുമ്പോ മനസ്സിലാവും. അപ്പൊ അപ്പൊ ഇങ്ങനെ ആകാശത്തൂടെ പോകുമ്പോഴ് എന്ത് ചെയ്തു, പിന്നെ ഇത് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ബാക്കി കഴിയത്തില്ല, നമുക്ക് കുറച്ച് തീരാനുണ്ട്. അപ്പൊ ശിവപാർവതിമാര് മുനിമാരടുത്തൊക്കെ സംസാരിക്കുന്ന കണ്ടു. അപ്പൊ ശിവന്റെ മടിയില് പാർവതി ഇരിക്കുന്ന കണ്ടിട്ട് ഈ വിദ്യാധര ചിത്രകേതു എന്ത് ചെയ്തു, ചിരിച്ചു. അപ്പം പിന്നെ ഭഗവാന് മനസ്സിലായി. കാരണം എന്താണ്, ഭയങ്കര ഭക്തനാണല്ലോ, രണ്ടുപേരും വിഷ്ണുവിന്റെ ഭക്തരാണ്. അപ്പൊ കളിയാക്കിയല്ല ചിരിച്ചത്, അപ്പൊ ഇതിങ്ങനെ കണ്ടതുകൊണ്ട് ചിരിച്ചത്. അവർ തമ്മിൽ അടുപ്പമുണ്ട്, ചിത്രകേതുവും ശിവഭഗവാനും തമ്മിൽ. അതുകൊണ്ട് ഒരു സൗഹൃദ ചിരിയായിരുന്നു എന്ന് മനസ്സിലാക്കി. പക്ഷേ പാർവതിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. പാർവതി ദേവി എന്ത് ചെയ്തു, ഇത്രയും മഹാനായ മഹാദേവനെ നോക്കി ഭൗതിക രീതിയിൽ കാണുകയും ചിരിക്കുകയും ചെയ്തു. ഇത് ആധ്യാത്മിക തലത്തിൽ കാണേണ്ടതല്ലേ, അവിടെ വ്യത്യാസങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ കാണേണ്ടത്, ശരീരത്തിന് പ്രാധാന്യം ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ കാണുന്നതിന് പകരം ഭൗതികമായിട്ടുള്ള കണ്ണുകൊണ്ട് കണ്ടത് കൊണ്ടാണ് ചിരി. അതുകൊണ്ട് നീ ഒരു അസുരനായിട്ട് ജനിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ശാപം കേട്ടപ്പം എന്ത് ചെയ്തു, ചിത്രകേതു പോയി കുമ്പിടുകയും ഞാൻ ശാപം ഏറ്റെടുക്കുകയാണ് എന്ന് അദ്ദേഹത്തിന് ദിവ്യശക്തികളുണ്ട്. വേണമെങ്കിൽ ഈ ശാപത്തെ തന്നെ ലഘൂകരിക്കാനോ അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാനോ ഉള്ള ശക്തി വരെ ഉണ്ട്. അത്രയ്ക്ക് പരമഭക്തനാണ്. എന്നിട്ട് അദ്ദേഹം അത് ചെയ്തില്ല, അത് അംഗീകരിച്ചു. കാരണം എന്താണ്, ഈ അസുര ജന്മം കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടാകും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഭഗവാൻ എന്തോ വിചാരിച്ചിട്ടുണ്ട്, അതാണ് ഈ അസുര ജന്മം എനിക്ക് തരേണ്ടി വന്നത്. അത് ഓരോ സമയം നടക്കേണ്ട സമയത്ത് നടക്കും എന്നല്ലേ, സംഭവാമി യുഗേ. അപ്പൊ അതുകൊണ്ടാണ് പാർവതി ദേവിക്ക് അങ്ങനെ തോന്നിയത്, എനിക്ക് ചിരിക്കാൻ തോന്നിയത് എന്നാണ് മനസ്സിലാക്കിയത്. അപ്പൊ അതുകൊണ്ട് അത് സ്വീകരിച്ചു. പോയി കഴിഞ്ഞപ്പം ശിവഭഗവാൻ പറഞ്ഞു, പാർവതി ദേവി ചെയ്തതൊട്ട് ശരിയല്ല, അദ്ദേഹം പരമഭക്തനാണ്. അപ്പൊ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത് തള്ളിക്കളയാമായിരുന്നു, പക്ഷെ എന്നിട്ട് അദ്ദേഹം ബഹുമാനത്തോടെ ഇത് സ്വീകരിക്കുകയായിരുന്നു ചെയ്തത് എന്നൊക്കെ പറഞ്ഞപ്പോ പാർവതി ദേവിക്ക് ലജ്ജ തോന്നി. ഇങ്ങനെ ശപിച്ചത്, എടുത്തു ചാടി ശപിച്ചതിന് ലജ്ജ തോന്നി എന്നാണ്. അങ്ങനെയാണ് ചിത്രകേതു വിത്രാസുരനായിട്ട് ജനിക്കുകയും ഇന്ദ്രനുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വരികയും ഇന്ദ്രൻ പരാജയപ്പെടുകയായിരുന്നു ചെയ്തത്. അത്രയ്ക്ക് ശക്തിയുള്ള ആളാണ് ഈ വിത്രാസുരൻ. അഗ്നിയിൽ നിന്നാണ് ജനിച്ചത്. അതൊക്കെ ഒരുപാട് കഥയാണ്. അപ്പൊ ആ വിത്രാസുരനെ വധിക്കാനായിട്ടാണ് കിട്ടിയതാണ് ഇന്ദ്രൻ അവസാനം ഒരു സന്യാസിയുടെ സ്പൈനൽ കോഡിൽ സ്പൈനൽ കോഡല്ല സ്പൈനിന്ന് ഒരു ആയുധം ഉണ്ടാക്കി, അതാണ് വജ്രായുധം. അപ്പൊ സന്യാസിയെടുത്ത് ചോദിച്ചപ്പോ ഇങ്ങനെ ആയുധം ഉണ്ടാക്കാനെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം സ്വയം മരിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ നട്ടല് ഒക്കെ എടുത്തിട്ട് അതിനെ ഉരുക്കി വിശ്വകർമാവ് ഒരു ആയുധം ഉണ്ടാക്കി കൊടുത്തു. ആ ആയുധമാണ് നമ്മൾ ഇന്ദ്രന്റെ വജ്രായുധം. അത് വെച്ചിട്ടാണ് ഈ അസുരനെ വധിക്കുന്നത്. വജ്രായുധം കണ്ടപ്പോ തന്നെ അസുരൻ പറഞ്ഞു, ഇന്ദ്ര നീ എന്നെ വധിച്ചോളൂ, കാരണം എന്താണ്, ഇത് ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ നീ എന്നെ വധിച്ചോളൂ, എനിക്ക് എത്രയും പെട്ടെന്ന് സ്വധാമത്തിൽ എത്തിയാൽ മതി. സ്വധാമം എന്ന് പറയുന്നത് ഗോലോകം അല്ലെ, അവിടെ എത്തിയാൽ മതി, നീ എന്നെ വധിച്ചോളൂ എന്ന് പറയുന്നു. എന്നാലും രണ്ടുപേരും ഉഗ്ര യുദ്ധം നടത്തി കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്
എന്നിട്ടും എന്ത് ചെയ്തത് അമിത്രാസുരനെ പരാജയപ്പെടുത്തി വധിക്കാനായിട്ട് ഇന്ദ്രന് സാധിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഭക്തൻ എപ്പോഴും എവിടെ എത്തും? സ്വധാമത്തിൽ എത്തും. അത് അസുര ജന്മം എടുക്കേണ്ടി വന്നാലും എന്ത് ചെയ്യാം? സ്വധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ തന്നെ ഒരു കാരണമുണ്ടാക്കി പെട്ടെന്ന് ഗോലോകത്തെത്താനായിട്ടുള്ള ഒരു കാരണമുണ്ടാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം സ്വധാമസ്ഥനാണെങ്കിലും ഭഗവാൻ ഏതാണ്? സർവവ്യാപിയാണ്, എല്ലാവരുടെയും സഹായത്തിന് ഓടിയെത്തുന്ന ആളാണ്. അത് നമുക്ക് എന്താണ്? ആർത്തൻ, അത്യാർത്തി, അല്ലെ? അർത്ഥാർത്തി, അർത്ഥത്തിന് ആർത്തിയുള്ള ആള് ധ്രുവരാജാവ്. ആർത്തൻ അതാണ് ഗജേന്ദ്രൻ, അല്ലെ? അതേപോലെ തന്നെ പാഞ്ചാലി ദുഃഖിതയായിരുന്നു വസ്ത്രാക്ഷേപ സമയത്ത്. അപ്പൊ ജ്ഞാനി, ജ്ഞേയൻ, ഇതാണ് ആഗ്രഹങ്ങൾ, ഇൻക്വിസിറ്റീവ് നോളജിന് വേണ്ടിയിട്ട് പിന്നെ ശ്രമിക്കുന്നവരെയാണ് ജ്ഞേയൻ എന്ന് പറയുന്നത്. ഇവരെ എല്ലാം സഹായിക്കാനായിട്ട് ഇവരെല്ലാം ഭക്തരാണ്, പരിശുദ്ധ ഭക്തരല്ല എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അവിടെ. അപ്പൊ ഭഗവാൻ ഓടിയെത്തും. അപ്പൊ അദ്ദേഹം ഏതാണ്? ഭൗതിക ആധ്യാത്മിക ശക്തികളുടെ എല്ലാം അധിപനായതുകൊണ്ട് ആവശ്യാനുസരണം എല്ലാവരെയും സഹായിക്കാനായിട്ട് അദ്ദേഹം ഓടിയെത്തും. അദ്ദേഹം എന്താണ്? കാരണം എന്താ? അദ്ദേഹമാണ് എല്ലാവരുടെയും പിതാവ്. അപ്പൊ മക്കളെ തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ളതാണ് ഓരോ പിതാവിന്റെ ആഗ്രഹം. അവരെല്ലാം നന്നായിട്ട് വരണം എന്നാണ് ഓരോ മാതാപിതാവും വിചാരിക്കുന്നത്. അതുപോലെ ഭഗവാനും അങ്ങനെ തന്നെ നമ്മളെ എല്ലാവരെയും, എല്ലാ ജീവജാലങ്ങളെയും തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ അതിന് വഴങ്ങുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത ഹരേ കൃഷ്ണ അവസാനത്തതാണ് 23 മുതൽ 28 വരെയുള്ള ശ്ലോകങ്ങളാണ്. അത് ഭക്തിയുടെ മേൽക്കോയ്മയാണ്. പരമപദ പ്രാപ്തിക്ക് എങ്ങനെയാണ് ഭക്തി സഹായിക്കുന്നത് എന്നുള്ളത്, അതിന്റെ മേൽക്കോയ്മയെ കുറിച്ചാണ് പറയുന്നത്. അതിൽ പറയുന്ന 23 മുതൽ 26 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത് യോഗയിലൂടെയും പരമപദ പ്രാപ്തി നേടാം. 27, 28 എന്താണ്? ഭക്തിയിലൂടെ നേടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം എന്താണ്? ഭക്തിക്കാണ് പരമാധികാരം. ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ള മേൽക്കോയ്മയുള്ളത് യോഗകളിൽ വെച്ച് ഏറ്റവും നല്ല യോഗ ഭക്തി യോഗ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണ്? യോഗയിൽ ചിലപ്പോൾ പരാജയപ്പെടാം, നീണ്ട വർഷങ്ങൾ വേണം, അല്ലെ? ഒരുപാട് സെൻസസിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഒരുപാട് പാടുപെടേണ്ടി വരും. അവസാനം ധ്യാന അവസ്ഥയിൽ എത്തുമ്പോൾ ഭഗവാനെ ആഗ്രഹിച്ചാലേ, ഭഗവാനെ ധ്യാനിച്ചാലേ, ഭഗവാന് സേവ, അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാലേ ഗോലോകത്തും വൈകുണ്ഠത്തിലും എത്തുള്ളൂ. അല്ലെങ്കിൽ യോഗയിലൂടെ എവിടെ എത്തത്തുള്ളൂ? ബ്രഹ്മനിലെ എത്തുള്ളൂ എന്നാണ്. ഹരേ കൃഷ്ണ വായിച്ചോളൂ. പ്രഭു വായിക്കുന്നുണ്ടെങ്കിൽ വായിക്കൂ. പ്രഭു ശങ്കരൻ പ്രഭു ഹരേ കൃഷ്ണ പെട്ടെന്ന് വായിക്കണേ. മ്യൂട്ട് ചെയ്യാൻ പറ്റാതെ വന്നു, അൺമ്യൂട്ട് ചെയ്യാൻ പറ്റാതെ വന്നു, അതുകൊണ്ടാ വായിക്കാൻ പറ്റാതെ വന്നത്. വായിച്ചോളൂ. 23 മുതൽ 28 വരെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. എത്ര കാലേ ത്വനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിനഃ പ്രയാതായന്തിതം കാലം വക്ഷ്യാമി ഭരതർഷഭ. അഗ്നിർജ്യോതിരഃ ശുക്ല ഷണ്മാസാ ഉത്തരായണം തത്ര പ്രയാതാ ഗച്ഛന്തി ബ്രഹ്മവിദോ ജനാഃ. ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷണ്മാസാ ദക്ഷിണായനം തത്ര ചന്ദ്രമസം ജ്യോതിർ യോഗി പ്രാപ്യ നിവർത്തതേ. ശുക്ലകൃഷ്ണേ ഗദിഹ്യേതേ ജഗതഃ ശശ്വതേ മതേ ഏകയാത്യനാവൃത്ത വൃത്തിമന്വയാ വർത്തതേ പുനഃ. നൈതേ സതി പാർത്ഥ ജാനന്യോഗീം മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യൽ പുണ്യഫലം പ്രതിഷ്ഠം അത്തേതി തൽ സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി സാധ്യം. ഹരേ കൃഷ്ണ പറയുന്നത്. ഹരേ കൃഷ്ണ ഇവിടെ ഭക്തിയുടെ മേൽക്കോയ്മയാണ് പറഞ്ഞത്, അല്ലെ? അപ്പൊ ഭക്തിയിലൂടെ നമുക്ക് എവിടെ എത്താം? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് മൊത്തത്തിൽ പറയാണ്, 3 സമയങ്ങളിൽ അല്ലെങ്കിൽ 3 കാലങ്ങളിൽ ശരീരം ഉപേക്ഷിക്കാം എന്നാണ്. അപ്പൊ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്, 3 കാലങ്ങളിൽ നമുക്ക് ശരീരം ഉപേക്ഷിക്കാം, ഭൗതിക ശരീരം. ഏത് സമയത്ത് ശരീരം ഉപേക്ഷിച്ചാലാണ് തിരിച്ചു വരേണ്ടതില്ല എന്ന് ഇതിൽ പറയുന്നു.
അപ്പൊ ചില സമയത്ത് ശരീരം ഉപേക്ഷിച്ചാൽ വീണ്ടും ജനനം എടുക്കേണ്ടി വരും, ചില സമയത്ത് ശരീരം ഉപേക്ഷിച്ചാൽ വീണ്ടും ജന്മം എടുക്കേണ്ടി വരത്തില്ല. അപ്പൊ അത് ഒന്ന് പ്രകാശമുള്ള സമയത്താണ് ശരീരം ഉപേക്ഷിക്കേണ്ടത്, പ്രകാശമുള്ള സമയത്ത്. അതായത് അഗ്നി, ജ്യോതിസ്, പകൽ സമയം, ഇതൊക്കെയാണ് ശുഭമുഹൂർത്തം. നമുക്ക് ഇപ്പൊ എല്ലാവരും കല്യാണത്തിനും അതിനും ഇതൊക്കെയാണ് ശുഭമുഹൂർത്തം നോക്കുന്നത് അല്ലേ. ഇവിടെ ശുഭമുഹൂർത്തം ഉണ്ട്. ഏതാണ്? ഏത് സമയത്ത് ഭൗതിക ശരീരം ഉപേക്ഷിച്ചാലാണ് ഇതാണ് നമുക്ക് തിരിച്ചു വരേണ്ടതില്ലാത്തത് എന്നാണ്. ഈ സമയം ഏതാന്ന് ഇവിടെ പറയുന്നു. അപ്പൊ ഏതാണ് ലൂണാർ ഇത് വെച്ചിട്ട് നോക്കുമ്പം ചന്ദ്രന്റെ നിൽപ്പ് അല്ലെ, മൂവ്മെന്റ്സ് അനുസരിച്ച് നോക്കുമ്പോൾ വെളുത്ത വാവ് ദിനങ്ങളാണ്. അതായത് ശുക്ലപക്ഷം എന്നതിനെ പറയും. ചന്ദ്രൻ ഉള്ള സമയം അതാണ് ശുക്ലപക്ഷം. അത് ഏതാണ്? ശുക്ലപക്ഷം എന്ന് പറയുന്നത് സൂര്യന്റെ ചലനം നോക്കി പറയുകയാണെങ്കിൽ അത് ഉത്തരായണ കാലം എന്ന് പറയും. സൂര്യന്റെ സോളാർ കണക്കിലാണെങ്കിൽ അത് ഉത്തരായണ കാലം എന്ന്, ചന്ദ്രന്റെ കണക്കിലാണെങ്കിൽ ലൂണാർ സിസ്റ്റത്തിന്റെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിനെ ശുക്ലപക്ഷം എന്നും പറയും. അപ്പൊ വെളുത്ത വാവിന്റെ ദിനങ്ങളാണ്. അപ്പൊ സൂര്യന്റെ വരുമ്പോഴ് സൂര്യൻ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, അതായത് ഏതാണ്, ദക്ഷിണായന രേഖയിൽ നിന്ന് ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്ക്, അതായത് ഉത്തരായണ രേഖയിലോട്ട് ചലിക്കുന്ന സമയമാണ് ഈ ഏതായിട്ട് പറയുന്ന ഉത്തരായണ കാലം. ഉത്തര ദിശയിലേക്ക് ചന്ദ്രൻ മൂവ് ചെയ്യുന്നു അല്ലെ. മറ്റേതാണെങ്കിലോ ചന്ദ്രന്റെ ന്യൂ മൂണിൽ നിന്ന് ഏതിലോട്ട് വരുന്നു? ഫുൾ മൂണിലേക്ക് അല്ലെ വരുന്ന ഘട്ടമായിട്ട് കണക്കാക്കണം. അതായത് പൂർണ്ണ ചന്ദ്രനാകാൻ പോകുന്ന ഘട്ടമാണ്. മറ്റത് ഇരുട്ടി വരും അല്ലെ, ഇതാണെങ്കിൽ വെളുത്ത് വരും അല്ലെ. അപ്പൊ ചന്ദ്രനുള്ള സമയമാണ്. അപ്പൊ സോളാർ ലൂണാർ രണ്ട് വെച്ചിട്ടും പറയുന്നുണ്ട് ശുക്ലപക്ഷവും ഉത്തരായണ കാലവും. അത് ഏതാണ്? സൂര്യൻ ദക്ഷിണായന രേഖയിൽ നിന്ന് ഉത്തരായണ രേഖയിലേക്ക് നീങ്ങുന്ന സമയമാണ്. അതായത് ഡിസംബർ 20 മുതൽ ജൂൺ 20 വരെയുള്ള കാലഘട്ടമാണ് ഉത്തരായണ ഘട്ടം എന്ന് പറയുന്നത്. അത് 6 മാസമാണ് അല്ലെ. മറ്റത് ഏതാണ്? ഓരോ മാസത്തിലും ഉണ്ട് അല്ലെ, ഓരോ ഫോർട്ട് നൈറ്റിലും ഉണ്ട് ചന്ദ്രന്റെ ആണെങ്കിൽ അല്ലെ. ഇതാണെങ്കിൽ സൂര്യന്റെ ആണെങ്കിൽ 6 മാസത്തെ കണക്കാണ്. അപ്പൊ ഡിസംബർ 20 മുതൽ ജൂൺ 20 വരെയാണ് ഉത്തരായണ കാലം. പിന്നെ ഏതാണ്? ആ കാലഘട്ടത്തില് സാധാരണ ശരീരം ഉപേക്ഷിക്കുന്നവർ ജ്ഞാനികളായിരിക്കും മിക്കവാറും, കാരണം അവർക്ക് അതിനുള്ള ഒരു ശക്തി ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ അത് വെച്ചിട്ടാണ് യോഗികളും ജ്ഞാനികളും ഒക്കെ. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് മഹാഭാരതത്തിലെ ഭീഷ്മർ അല്ലെ. അദ്ദേഹം ആ കാലം വരെ വെയിറ്റ് ചെയ്തു. ഇച്ഛാമൃത്യുള്ള വരം കിട്ടിയ ആളാണ്. പക്ഷെ അദ്ദേഹം എന്ത് ഉത്തരായണ കാലം വരുന്നത് വരെ കാത്തിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ സമയം എന്ന് പറയുന്നത് കൃഷ്ണപക്ഷം എന്നാണ്. കൃഷ്ണപക്ഷം അതായത് കറുത്ത ബാവ് ദിനങ്ങള്. പൂർണ്ണചന്ദ്രൻ കഴിഞ്ഞിട്ട് എന്താണ് ചന്ദ്രൻ മങ്ങി ന്യൂ മൂണിലേക്ക് ഇങ്ങനെ പോകുന്ന അല്ലെ, കറുത്ത വാവ് വരുന്ന ആ ദിവസം, ആ കാലഘട്ടമാണ് ഏതായിട്ട് കണക്കാക്കുന്നത്? കൃഷ്ണപക്ഷം എന്ന് പറയുന്നത് ലൂണാർ സിസ്റ്റം അനുസരിച്ച്. അത് കറുത്ത വാവ് ദിനങ്ങളിലാണ്. ആ ദിനങ്ങളില് ഏതാണ്? ഇരുട്ടായിരിക്കും അല്ലെ. ധൂമം കാണും, പുകയുടെ സാന്നിധ്യം കാണും. രാത്രി മിക്കവാറും ഇരുട്ടായിരിക്കും. പിന്നെ ഏതാണ്? ചന്ദ്രന്റെ തിരിച്ചുള്ള പ്രയാണമാണ് അല്ലെ. അപ്പൊ ചന്ദ്രൻ തിരിച്ചു പോകുന്ന ഒരു ഘട്ടമാണ്. അതേസമയം സോളാർ സിസ്റ്റം അനുസരിച്ചാണെങ്കിൽ അതിന് ദക്ഷിണായന കാലം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ ഏതാണ് ഡിസംബർ 20 മുതൽ ജൂൺ 20 വരെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ദക്ഷിണായന കാലം ജൂൺ 21 മുതൽ ഡിസംബർ 19 വരെയുള്ള കാലമാണ്.
അപ്പൊ ഇവിടെ രാത്രി ശരീരം ഉപേക്ഷിച്ചാല് പുനർജനിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ദക്ഷിണായന കാലമാണെങ്കിൽ മൂവ്മെന്റ് എങ്ങനെയാണ്? ട്രോപ്പിക് ഓഫ് ക്യാൻസർ ടു ട്രോപ്പിക് ഓഫ് ഫ്രം ട്രോപ്പിക് ഓഫ് ക്യാൻസർ ടു ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ അല്ലെ? അങ്ങ് താഴോട്ട് വരുന്നു. ക്യാൻസർ ടു കാപ്രിക്കോൺ, ഭൂമധ്യരേഖ കടന്ന് താഴോട്ട് വരും. അപ്പൊ ഇതില് ഏതാണ് ഈ താഴോട്ട് വരുന്നത്? ഇതൊക്കെ കപില മുനി അദ്ദേഹത്തിന്റെ മാതാവിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കപില മുനി മാതാവിന്, ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ മരണസമയത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേസമയം ഇത് ആർക്കും ബാധകമല്ല, ഭക്തന് ഇതൊന്നും ബാധകമല്ല. ഉത്തരായണമാണോ ദക്ഷിണായനമാണോ ഒരു ഭക്തൻ അതൊന്നും പ്രശ്നമല്ല. എപ്പം മരിച്ചാല് ശുദ്ധ ഭക്തൻ എവിടെ തന്നെ എത്തും? ആധ്യാത്മിക ലോകത്ത് തന്നെ എത്താം, വൈകുണ്ഠത്തിലോ ഗോലോകത്തിലോ എത്താം. അതാണ് ശുദ്ധ. അപ്പൊ 3 തരത്തിലുള്ള ഭൗതിക ശരീരം ഉപേക്ഷിക്കലിനെ കുറിച്ച് പറഞ്ഞു. ഒന്ന് ഏത് സമയത്ത്? ശുക്ലപക്ഷ സമയം. രണ്ടാമത്തെ കൃഷ്ണപക്ഷ സമയം. ശുക്ലപക്ഷ സമയം സോളാർ സിസ്റ്റം അനുസരിച്ച് ഏതാണ്? ഉത്തരായണ കാലം. മറ്റേതാണെങ്കിലോ കൃഷ്ണപക്ഷം എന്താണ്? ദക്ഷിണായന കാലം. അത് ആർക്കബാധ യോഗികൾക്കും സാധാരണക്കാർക്കും ഒക്കെ അത് വേണ്ടി വരുള്ളൂ. ഭക്തന് അത് ആവശ്യമായിട്ട് വരുന്നില്ല. അദ്ദേഹം സമയത്തെക്കുറിച്ച് വ്യാകുലപ്പെടുന്നില്ല. എപ്പോൾ വേണമെങ്കിലും ശരീരം ഉപേക്ഷിക്കാം. അദ്ദേഹം കൃഷ്ണലോകത്ത് എത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ 27, 28 പറയുന്നത് കൃഷ്ണാവബോധത്തിലുള്ള യോഗയുക്തനായ ഭക്തൻ, അതായത് യുക്ത വൈരാഗി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. യുക്ത വൈരാഗി അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ഒരു പരിഭ്രമവും ഇല്ലാതെ ഒരു ഭയവും ഇല്ലാതെ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് ഭഗവാനെ പ്രാപിക്കുന്നു. കാരണം എവിടെയായാലും അദ്ദേഹത്തിന് ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രം മതി. അപ്പൊ അദ്ദേഹം എവിടെ പോകണം എന്ന് പറയുന്നില്ല. വീണ്ടും ജനിക്കുന്നില്ലേ, ഒന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. അപ്പൊ അദ്ദേഹം എന്താണ്? ഏത് നേരവും അദ്ദേഹത്തിന് ഹരിനാമ മന്ത്രം ജപിക്കണം, ഭക്തിയുടെ സേവനം ചെയ്യണം. അങ്ങനെ ചെയ്യുന്നയാൾ എപ്പോഴേ എവിടെ പോവുള്ളൂ? മരിക്കുമ്പോഴും ഭഗവാന്റെ ചിന്തയായിരിക്കും അല്ലെ? ഭഗവാനെ ചിന്തിച്ചുകൊണ്ടാണ് ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നത്. അപ്പൊ അത് കാരണം അദ്ദേഹം എവിടെ തന്നെ എത്തും? ആധ്യാത്മിക ലോകത്ത് തന്നെ എത്തും, അത് ഉറപ്പാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? അദ്ദേഹം കാലം നോക്കിയിരിക്കുന്നില്ല. ഭീഷ്മർ നോക്കി, ഭക്തനാണ് ഭീഷ്മറെങ്കിലും എന്ത് ചെയ്തില്ല? അദ്ദേഹം കാലം നോക്കി. അപ്പോ ഭക്തന്മാര് ഇതൊന്നും ശ്രദ്ധിക്കാറില്ല, ഏത് കാലമാണെന്നൊന്നും ശ്രദ്ധിക്കാറില്ല എന്നാണ്. അപ്പൊ ഒരു ഭയവും ഇല്ലാതെ ശരീരം ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ അർജുനന്റെ അടുത്ത് പറയുന്നു, അല്ലയോ അർജുന, നീ അത് കാരണം ഭക്തിയിൽ മുഴുകുക, നിന്റെ കർത്തവ്യം നിറവേറ്റുക. നിനക്ക് ഏതാണ്? ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോ എന്നെ കുറിച്ചുള്ള സ്മരണ മാത്രം ഉണ്ടായാൽ മതി, നിനക്ക് എന്നോടൊപ്പം എത്തിച്ചേരാം, അല്ലെങ്കിൽ എന്റെ ലോകം പ്രാപിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ 28ാമത്തെ ശ്ലോകത്തില് ഭക്തിയോഗത്തിന്റെ ഔന്നത്യം ആണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ ഭക്തിയോഗ പരിശീലിക്കുന്നയാള് ഒരു ഭക്തൻ വേദങ്ങളിൽ പറയുന്ന വേദപഠനം, തപസ്, ദാനം, യജ്ഞങ്ങൾ തുടങ്ങിയവ ചെയ്താൽ കിട്ടുന്ന എല്ലാ പുണ്യങ്ങൾക്കും അർഹനാണ്. അപ്പൊ ഇതൊക്കെ ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് എന്താണ് ഭക്തൻ വിഷമിക്കണ്ട. ഒരു ഭക്തൻ, ശുദ്ധ ഭക്തൻ ഇതൊക്കെ ചെയ്തതുപോലെ തന്നെയാണ് എന്നാണ്. ഒരൊറ്റ പ്രയത്നം ആയ ഭക്തിയുടെ സേവനത്തിലൂടെ എല്ലാ യോഗകളെയും, കർമ്മ, ജ്ഞാന, അഷ്ടാംഗ യോഗകളെയെല്ലാം മറികടന്ന് കൃഷ്ണലോകത്ത് എത്തുന്നു ആ ഭക്തൻ. സത്സംഗം, ഇതിനെന്താ വേണ്ടത്? സത്സംഗം വേണം. അതായത് ഭക്തന്മാരുടെ കൂട്ടായ്മയിലൂടെ ഗുരുവിന്റെ യഥാർത്ഥ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്ന് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭഗവാനിൽ അഹൈതുകമായ വിശ്വാസം അർപ്പിച്ച് എന്ത് ചെയ്യുന്നു? പരിശുദ്ധ ഭക്തനായി അദ്ദേഹം സ്വമേധയാ
ഭഗവത് ധാമത്തിൽ എത്തി സച്ചിത് ആനന്ദം അനുഭവിക്കുന്നു. സച്ചിദാനന്ദം, സച്ചിത് ആനന്ദം, ശാശ്വതമായ പരമാനന്ദം അനുഭവിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മാതാജി അത് പാടി നിർത്തിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം തത്സദിതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അക്ഷര ബ്രഹ്മയോഗോ നാമ അഷ്ടമോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യയേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. श्रीमद् भगवद गीता की जय. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 कृष्ण